വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന് അറിയിച്ച കർഷകർ ഇതാ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്നും പാർലമെന്റിൽ നിയമം റദ്ദാക്കും വരെ സമരം തുടരുമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. മിനിമം താങ്ങുവില നിയമവിധേയമാക്കുന്നത് ഉൾപ്പെടെയുള്ള ഒന്നിലധികം പ്രശ്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ ഇനിയും തീർപ്പ് കൽപ്പിക്കാനുണ്ട്. കർമ്മം പൂർത്തിയാക്കുമ്പോൾ മാത്രമേ ഞങ്ങൾ മടങ്ങൂ. നിയമം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പാർലമെന്റ് പാസ്സാക്കണം. അതുവരെ ഇത്തരം പ്രഖ്യാപനങ്ങൾ ഒന്നും ഞങ്ങൾ വിശ്വസിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം ചർച്ച ചെയ്യുന്നതിനും അവലോകനം ചെയ്യുന്നതിനുമായി സംയുക്ത കിസാൻ മോർച്ച ഇന്ന് യോഗം ചേരുമെന്നും അതിനനുസരിച്ച് ഭാവിയെക്കുറിച്ചുള്ള തുടർ നടപടികൾ തീരുമാനിക്കുമെന്നും രാകേഷ് ടിക്കായത്ത് പറഞ്ഞു. പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായി 800+ കർഷകർ ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. ഏത് തീരുമാനമെടുക്കുമ്പോഴും അവരുടെ ത്യാഗത്തെ മാനിക്കണമെന്നും നിലവിൽ സിംഗുവിൽ ആഘോഷമൊന്നും ഉണ്ടാവില്ലെന്നും അദ്ദേഹം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കുകയാണെന്ന് ഇന്ന് പ്രഖ്യാപിച്ചത്. ഗുരുനാനാക്ക് ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ അതിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രഖ്യാപനം. എന്നാൽ മോദിയുടെ പ്രഖ്യാപനം കൊണ്ട് മാത്രം സമരം നിർത്താൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിലാണ് കർഷകർ. അത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. കാരണം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ തീരുമാനം കേന്ദ്ര സർക്കാർ തന്നെ മരവിപ്പിച്ചേക്കാം. മാത്രമല്ല 800+ കർഷകർ മരിച്ചിരുന്നു. അവർക്ക് അർഹമായ സഹായവും സർക്കാർ ലഭ്യമാക്കണം. കാലാവസ്ഥയോടും മറ്റും പടപരിധിയുള്ള സമരത്തിൽ ചൂടും തണുപ്പും ഒന്നും സഹിക്കാൻ കഴിയാതെയാണ് ഇവരിൽ പലരും മരിച്ചത്. ഇതിന് കാരണം കേന്ദ്ര സർക്കാരാണെന്നാണ് കർഷകർ പറയുന്നത്. കേന്ദ്രം ഈ നിയമം നേരത്തെ പിൻവലിച്ചിരുന്നുവെങ്കിൽ അവർ മരണപ്പെടില്ലായിരുന്നു എന്നാണ് കർഷകരുടെ നിലപാട്. അതിനാൽ തന്നെ മോദിക്കിനിയും തലവേദന തുടരും എന്നത് ചുരുക്കം. മോദിയുടെ ഈ പ്രഖ്യാപനം തികച്ചും രാഷ്ട്രീയമാണെന്ന് കർഷകർക്കും അറിയാം. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നടപടി മാത്രമാണിത്. BJP തുറുപ്പ് ചീട്ടായ അയോധ്യ രാമക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് വരെയുള്ള BJP പ്രചരണങ്ങൾ കർഷക സമരത്തിൽ കർഷകരുടെ BJP വിരുദ്ധ പ്രചാരണത്തിൽ മുങ്ങിപ്പോയിരുന്നു. 100 BJP ഈ വരുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിയന്തരമായിട്ടുള്ള മോദിയുടെ പ്രഖ്യാപനം. 2020 നവംബർ 26 കാർഷിക നിയമങ്ങൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ സമരം ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ January 22 കേന്ദ്ര സർക്കാർ അവസാനമായി കർഷകരുമായി ചർച്ച നടത്തിയിരുന്നതും. സമരം ഒരു വർഷം തികയ്ക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇപ്പോൾ നിയമങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കാൻ കർഷകർ സമരം ഒരു വർഷം തികയുന്ന നവംബർ 26 വരെയാണ് സർക്കാരിന് സമയം കൊടുത്തിരുന്നത്. തുടർന്ന് 29 പാർലമെന്റ് മാർച്ചും കർഷകർ ആസൂത്രണം ചെയ്തിരുന്നു. നിയമം രേഖാമൂലം പിൻവലിക്കുന്നതുവരെ ഡൽഹി അതിർത്തികളിൽ കർഷകർ ഉണ്ടാവുമെന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.